വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ചെമ്മീൻ കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പൈസി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പാനിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം മാറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. സവോള നന്നായിട്ട് സോട്ടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു 2 മുതൽ 3 മിനിറ്റ് വരെ നല്ലതുപോലെ ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇനി ഇതിലേക്ക് 2 ചെറിയ കഷ്ണം പട്ട കൂടി ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഞാനിവിടെ 350 ഗ്രാം അളവിൽ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെമ്മീൻ നമുക്ക് മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ചെമ്മീനും മസാലയും തമ്മിൽ നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. ഉപ്പ് നമ്മൾ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ട്, ആവശ്യമെങ്കിൽ മാത്രം ഈ ഒരു സ്റ്റേജിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ച് നമ്മുടെ ചെമ്മീൻ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ചെമ്മീൻ കുക്കായി കിട്ടിയിട്ടുണ്ട്. ചെമ്മീനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി മൂടി തുറന്ന് വെച്ച ശേഷം നമുക്കിതൊന്ന് ഡ്രൈ ആക്കിയിട്ടെടുക്കണം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ചെമ്മീനിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീനിൽ നല്ലതുപോലെ മസാല കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ ഉരുളൻകിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇതിലേക്ക് കുറച്ച് സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ നമ്മുടെ സ്നാക്കിന് വേണ്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു ഡോ തയ്യാറാക്കി എടുക്കണം. 1 കപ്പ് മൈദാ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി ഒരു ഡോ ആക്കി എടുക്കുക. പകുതി മാവെടുത്ത് നമ്മളിതുപോലെ ഒന്ന് പരത്തിയിട്ട് എടുക്കുക. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുക. ശേഷം എന്തെങ്കിലും കട്ടർ യൂസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് തയ്യാറാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നും 1 സ്പൂൺ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് എല്ലാ പീസസും തയ്യാറാക്കി എടുക്കാം. ഇനി ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിവിടെ കുറച്ച് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഡയറക്റ്റ് തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ മുട്ടയുടെ മിക്സിൽ മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ക്രിസ്പിനെസ് കിട്ടും. എല്ലാ പീസും നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഓരോന്നും ഇട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. രണ്ട് സൈഡും നല്ല ക്രിസ്പി ആകുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ തയ്യാറാക്കി വെച്ച എല്ലാ പീസസും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടോടുകൂടി സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും മറ്റൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരേക്കും ബൈ.